അങ്ങനെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചു. അപ്പോൾ വിവാദങ്ങളും അതുപോലെ രാഷ്ട്രീയ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ടാണ് വിമർശനങ്ങൾ തുടരുന്നത്. ഇന്ദ്രൻസ് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇന്ദ്രൻസിന്റെ വാക്കുകൾ നമുക്ക് കേട്ടിട്ട് വരാം. കണ്ടവരൊക്കെ ആണ് ഈ വിഷമം പറയുന്നത്. ആ വിഷമം ജൂറിക്ക് മെമ്പർമാർക്ക് ഇല്ലെങ്കിൽ അവർ കണ്ടില്ല എന്നല്ലേ അർത്ഥം. കാണാൻ അവസരം ഉണ്ടാക്കി കാണൂല, അതായിരിക്കും എന്ന് തോന്നുന്നു. കുടുംബത്തിൽ തന്നെ ആരെങ്കിലും ഒരു കുറ്റം ചെയ്താൽ കുടുംബക്കാരെല്ലാം കുടുംബം തകർത്തതിനാണ് ഈ ഇന്ദ്രൻസിന്റെ പ്രതിഷേധം. അതായത് ഒരാൾ കേസിൽ കുടുങ്ങി എന്ന് വിചാരിച്ച് എല്ലാവരെയും അറസ്റ്റ് ചെയ്യുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതുപോലെ തന്നെ സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചിരിക്കുന്നത് തന്റെ അപ്പോത്തിക്കരിക്ക് അവാർഡ് നൽകിയില്ല, അത് നിങ്ങൾ മോഹൻലാലിനോട് ചോദിക്കും മമ്മൂട്ടിയോട് ചോദിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതുപോലെ ജോജുവിന് കൊടുത്തിരിക്കുന്നത് ഉപകാര സ്മരണയാണ്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ബിജു മേനോനെ കൊടുത്തു? ബിജു മേനോൻ സുരേഷ് ഗോപിന്റെ പ്രചാരണത്തിന് പോയ ഒരാളല്ലേ, ബി ജെ പി കാരനല്ലേ? അപ്പൊ ബിജു മേനോന് കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഒരു രാഷ്ട്രീയ ചായ്വുണ്ട് എന്നുള്ളത് അത് ഏത് പാർട്ടി ഭരിക്കുമ്പോഴും ഉണ്ടാകും എന്നുള്ളത് സത്യം തന്നെയാണ്. അത് കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയി കഴിഞ്ഞാലും ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന്റെ നാഷണൽ അവാർഡ് എന്ന് പറഞ്ഞ കേരളത്തിലെ ആർക്കൊക്കെ കിട്ടിയെന്ന് നമുക്കറിയാം. കാരണം ഈ ഗവൺമെന്റ് വന്നു കഴിഞ്ഞാൽ ആർക്കൊക്കെ കിട്ടി, അതുപോലെ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് ആർക്കൊക്കെ കിട്ടി. അതുപോലെ ശ്രീകുമാരൻ തമ്പി തന്നെ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, മമ്മൂട്ടി വെട്ടിയെടുത്തിട്ട് ഒരിക്കൽ ഡൽഹിയിൽ പോയിട്ട് കടന്നിട്ട് അവാർഡ് വാങ്ങിച്ചു വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. ഏതായാലും ഒരു ഇപ്പോഴേ കാണാത്ത പടങ്ങൾക്കും അവാർഡ് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളാരും കാണാതെ അവർ മാത്രം ജൂറികൾ മാത്രം കാണുന്ന ചില പടങ്ങളുണ്ട്, അപ്പോൾ അതിലും അവാർഡ് കൊടുക്കുന്നത്. അത് പിന്നെ വലിയ വിമർശനങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം ആരും കണ്ടിട്ടില്ലാവില്ല. പക്ഷേ ഈ ആർക്കറിയാം മധുരം അതുപോലെ നായാട്ട് എന്നുള്ള സിനിമകൾക്ക് അവാർഡ് കൊടുത്തത്, അതായത് ഇപ്പോൾ ജോജു ജോർജിനായാലും ബിജു മേനോനായി കഴിഞ്ഞാലും നല്ല അഭിനയമാണ്, ആർക്കറിയാം എന്നുള്ള സിനിമയിലൊക്കെ നല്ല കസറിയിരുന്നു. അതുപോലെ നമുക്ക് ഹോമിൽ ഇന്ദ്രൻസേട്ടൻ്റെ ഒരു നല്ല അഭിനയം തന്നെയാണ്, യാതൊരു വിധത്തിലുള്ള മോശവും പറയാനില്ല. പിന്നെ ഈ അവാർഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കാൻ കഴിയുകയില്ല. കാരണം പണ്ട് കലാമണിക്ക് അവാർഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബോധം കെട്ട് വീണിരുന്നു. അതുപോലെയൊന്നും ഇന്ദ്രൻസേട്ടൻ ഏതായാലും ബോധക്കേടൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപാട് പേർ കൊതിപ്പിച്ചിരുന്നു. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ അല്ലല്ലോ അവാർഡ്. അവാർഡ് എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഒരാൾക്കോ രണ്ടാൾക്കോ കിട്ടുമെന്നല്ല, അതിപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നൊരു അവാർഡ് വരാനുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഫിലിം അവാർഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കും. കാരണം എന്തെങ്കിലും ഒരു പേര് പറഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കുന്ന ഒരു അവാർഡാണ് അത്. അങ്ങനെ ആ അവാർഡൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ. അതുപോലെ ഇപ്പോൾ സംസ്ഥാന അവാർഡ് നമുക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. സംസ്ഥാന അവാർഡ് ഓരോ നിയമമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചലച്ചിത്ര അവാർഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് കാണുന്നത്. കാരണം ഇപ്പോൾ എല്ലാവരും നല്ല പെർഫോമൻസ് ചെയ്യുന്നവരാണ്. ആരാണ് മോശം പെർഫോമൻസ് ചെയ്യുന്നവർ? ഒരു സിനിമ, ഏത് സിനിമ എടുത്തു കഴിഞ്ഞാലും എല്ലാവരും വളരെയധികം ടാലൻ്റ് ആണ്. അതുപോലെ ജോജി എന്ന സിനിമ കൊടുത്തതും വളരെയധികം നല്ല കാര്യം തന്നെയാണ്. കാരണം ദിലീഷ് പോത്തനായി കഴിഞ്ഞാലും അതുപോലെ ഉണ്ണിമായ പ്രസാദിന് കൊടുത്തത് അത്ര വലിയൊരു നല്ല കാര്യമല്ല. കാരണം മഞ്ജു പിള്ളയെ പരിഗണിക്കാമായിരുന്നു. അങ്ങനെ ഒരുപാട് ചെറിയ പോരായ്മകളൊക്കെയുണ്ട്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിന് അവാർഡ് കൊടുത്തിരുന്നു. കാരണം ഹൃദയം ഒരു നല്ലൊരു വെല്ലുവിളി സ്വീകരിച്ചിറക്കിയ ഒരു സിനിമയാണ്. അതുപോലെ ഒരുപാട് പേർ തിയേറ്റർ കയറി കണ്ട സിനിമയാണ്. ജനപ്രിയ സിനിമയ്ക്കുള്ള അവാർഡ് ഹൃദയത്തിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവാർഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഏത് വർഷമായി കഴിഞ്ഞാലും ഒരു എന്താ പറയുക, ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടാവും. കാരണം ജൂറിക്കെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടാകും. പക്ഷേ ഈ അവാർഡ് പരിഗണിക്കപ്പെടുമ്പോൾ തനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് ശഠിക്കുന്നതും തെറ്റാണ്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി നോക്കിയും കണ്ട് നിന്ന് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യമെങ്കിലും അവാർഡ് വാങ്ങിക്കാൻ നോക്കാം. അതുപോലെ തന്നെ ഈ കിട്ടിയവർക്കെന്നെ കിട്ടുന്നതിലും വലിയ കാര്യങ്ങളൊന്നുമില്ല. കാരണം പുതിയതായിട്ട് വന്നിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ച് അവരുടെ അഭിനയം അവരുടെ ആ കാഴ്ചപ്പാടൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവാർഡ് കൊടുക്കേണ്ടത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കാണാതെ സിനിമക്കാണ് അവാർഡ് കൊടുക്കുക. ഇപ്പോൾ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ ആർക്കറിയാം എന്നുള്ള സിനിമ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ബിജു മേനോൻ ഇതിൻ്റെ അകത്തൊരു അവാർഡ് മണക്കുന്നുണ്ടെന്ന്. അതുപോലെ ജോജുവിന് നായാട്ടിലെ അഭിനയം, മധുരത്തിലല്ല നായാട്ടിലെ അഭിനയം കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു ജോജുവിന് ഒരു അവാർഡിൻ്റെ ഇത് ഉണ്ടെന്ന്. നമുക്കൊരു ഏകദേശം ഒരു രൂപം കിട്ടും. അങ്ങനെ ജനങ്ങൾക്ക് തന്നെ ഏകദേശം ഒരു രൂപമുണ്ട് ഇന്ന സിനിമക്ക് അവാർഡ് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.